ഇത് കൊച്ചി, എൻ്റെ സ്വന്തം നാട്. എൻ്റെ ബാല്യം പിച്ചവെച്ചതും കൗമാരം ഓടിക്കളിച്ചതും ഇവിടെയാണ്. സർഗയൂഥത്തിൻ്റെ നാൾ വഴികളിലെ പല മുത്തുകളും എനിക്ക് സമ്മാനിച്ചത് ഇവിടുത്തെ മണൽപ്പുറമായിരുന്നു. വികസനത്തിൻ്റെ കാടത്തം കെട്ടിപ്പൊക്കിയ കരിങ്കൽ ഭിത്തികളിൽ പുതിയ മുത്തുകൾ തിരിഞ്ഞ് എൻ്റെ പ്രദോഷത്തിൻ്റെ യാമങ്ങളിൽ ഞാനിതാ തിരിച്ചെത്തിയിരിക്കുന്നു. എനിക്ക് താ. താ. സാർ, കെ.ആർ. സുരേന്ദ്രനല്ലേ? അതെ. ഞാൻ അങ്ങയുടെ ഒരു ആരാധകനാണ്. സാർ എഴുതിയ മിക്ക പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാനും ചെറുതോലൊക്കെ എഴുതും, ആഴ്ചപ്പതിപ്പിലൊക്കെ വന്നിട്ടുണ്ട്. CN ഗോപൻ സാറ് കേട്ടിട്ടില്ലേ? ശ്രദ്ധിച്ചിട്ടില്ല. ചേട്ടാ പോരാ. മോളിവിടെ നിന്ന് കേട്ടോ, എവിടെയും പോകല്ലേ. സാർ, കെ.ആറിൻ്റെ എഴുത്തിന് പുതുമ കൈമോശം വന്നു, വിഷയങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നൊക്കെ C സുകുമാരൻ ഭാഷാഭൂഷണിൽ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി അയാൾ എല്ലാവരെയും പറ്റി ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയട്ടെ. അത് ശരിയാണ്. വാ, മതി മതി കളിച്ചത്. എടുത്തോ, വാ. ചേട്ടാ, നമുക്ക് നാളെയും വരണേ. നടക്ക് നടക്ക്. കാറ് പോവുകയാണോ? അതെ. എന്താ കൊഞ്ചുന്ന? നീ എന്തിനാണ് ഇത്ര കൊഞ്ചുന്ന? നിനക്ക് പറയുന്നത് കേൾക്കാൻ വയ്യേ? പിടിവാശി കാട്ടാതെ മോളിവിടെ നിൽക്ക്. ചേട്ടൻ പോയി ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട്. ഇങ്ങ് വാ, മുളിങ്ങി വന്നേ. വാ വാ വാ. എന്താ പേര്? ചിന്നു. ചേട്ടൻ എന്തിനാ മോളെ വഴക്ക് പറഞ്ഞേ? അച്ഛനും അമ്മയും വരുമ്പോൾ നമുക്ക് ചേട്ടന് നല്ല അടി മേടിച്ചു കൊടുക്കണം കേട്ടോ. അവരിനി വരില്ല, പോയി.
ചേട്ടൻ എന്താ വരാത്തേ? വാ നമുക്ക് നോക്കാം. ചേട്ടനോട് അപ്പുറത്തുണ്ടാകുന്നു. ചിന്നു കുഞ്ഞുണ്ണി കവിത കേട്ടിട്ടുണ്ടോ? കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി. എങ്ങനെയുണ്ട്? ഇനി വേറൊന്ന്. ഒട്ടേന്ന് വരുന്നതിന് മുമ്പ് നീയൊക്കെ മയക്കുമരുന്ന് വെച്ചോണ്ട് തുടങ്ങി. എവിടാ പന്ന കഴിവുള്ള മോനെ? ഒന്നങ്ങ് അണി കേറ്. ആ കേറ്. ആ മോളെ നിൽക്ക. മോളെ ബലിക്കാക്കകൾ ബലിച്ചോറുണ്ട് പറന്നകന്നപ്പോൾ ആ ഭൂമിയിൽ അവർ തനിച്ചായിരുന്നു. മരുഭൂമി പോലെ അവർക്ക് മുന്നിൽ ജീവിതം ആവിയുയർത്തി പരന്നു കിടന്നു. ചിന്നുവിൻ്റെ കുഞ്ഞിക്കൈ കയ്യിലൊതുക്കി ആ വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ അവനൊന്നേ തിരിഞ്ഞു നോക്കിയുള്ളൂ. ദാരിദ്ര്യവും അവഗണനയും ദുരന്തങ്ങളും മാത്രം ഇടകിച്ചേരുന്ന ഈ ജീവിതം എങ്ങോട്ടാണ് ഒഴുകി നീങ്ങുന്നത്? ഈ ജീവിതത്തിലെ ശരിതെറ്റുകൾ എന്താണ്? ആരാണിത് നിശ്ചയിക്കുന്നത്? ഇരുണ്ട നിഴലുകൾ മാത്രം നിറഞ്ഞ ഈ വീതികളിൽ എത്രയധികം കാൽപ്പാടുകൾ വഴിയറിയാതെ നീങ്ങിയിട്ടുണ്ടാവും. പതുങ്ങിക്കിടക്കുന്ന വാരിക്കുഴികൾ എന്നും അവരെ കാത്തിരിക്കുന്നു.